വെൽക്കം ബാക്ക് ടു തന്നെ നമ്മളൊരു കാര്യം പറയാനാണ് ഗൈസ്. നമുക്ക് ഫൈനലി ഒരുപാട് ട്രിക്കിലാണ് ഗൈസ് കിട്ടിയത്. നമുക്ക് 98 റേറ്റിംഗ് ഉള്ള ബുള്ളിറ്റാണ്. നല്ല അത്യാവശ്യം നല്ല പ്ലെയറാണ്. നല്ല സ്പീഡൊക്കെ ഉണ്ട്. നല്ല ഫ്രീ കിക്കും നല്ല ഷോട്ടൊക്കെ പൊളിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് 21 വരെ പോവും. പെട്ട സാധനമാണ് ബുള്ളിറ്റ്. പെൻബസിൻ്റെ അത്രയ്ക്ക് ഉണ്ട്, എന്നാലും പൊളി പ്ലെയറാണ് ബുള്ളിറ്റ്. കാരണം എനിക്ക് പറയാല്ല. പിന്നെ നമുക്ക് ഒരു ട്രിക്കിലാണ് ഗൈസ് കിട്ടിയത്. എന്താ ബഗ്ഗിന് അടിച്ചതാ ഗൈസ്. എങ്ങനെയെന്ന് അറിയില്ല. ഞാൻ ഫസ്റ്റ് ആ ട്രിക്ക് ഉപയോഗിച്ചിട്ട് ഫോൺ ഓഫ് ആക്കിയിട്ട് പിന്നെ തുറന്ന് നോക്കുമ്പോൾ ഇക്കോണിക് മോനെ സീന ഗൈസ്. നിങ്ങൾ ആ ട്രിക്കൊന്ന് കണ്ടു നോക്ക് ഗൈസ്.